ഇടനൂസ് ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സിൽവർ ലൈൻ സർവേ കല്ലിടലിനെതിരെ കണ്ണൂരിൽ വീണ്ടും പ്രതിഷേധം. സർവേ കല്ലുമായി എത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞു. കേരയിൽ ഉദ്യോഗസ്ഥർ എത്തിയത് എടക്കാട് മേഖലയിൽ അതിരടയാളക്കല്ല് സ്ഥാപിക്കുന്നതിനായി. പ്രദേശത്ത് UDF LDF പ്രവർത്തകർ തമ്മിൽ തർക്കം. തിരുവനന്തപുരം കരിച്ചാറയിൽ സിൽവർ ലൈൻ സമരക്കാരെ ബൂട്ടിട്ട് ചവിട്ടിയ പോലീസ് നടപടിക്കെതിരെ CPI. പോലീസ് നടപടി സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കിയെന്ന് എക്സിക്യൂട്ടീവിൽ വിമർശനം. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തു വേണം പദ്ധതി നടപ്പിലാക്കാനെന്നും CPI സംസ്ഥാന എക്സിക്യൂട്ടീവ്. സിൽവർ ലൈൻ സംവാദത്തെ ചൊല്ലി വിവാദം. പദ്ധതിയുടെ കടുത്ത വിമർശകൻ ജോസഫ് സി മാത്യുവിനെ ഒഴിവാക്കി. പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ ആർ ശ്രീധർ പാനലിൽ. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി VC ഡോക്ടർ സജി ഗോപിനാഥിന് പകരം ഡോക്ടർ കുഞ്ചരിയ പി ഐസക്. സർക്കാരിന് എതിർ ചോദ്യങ്ങളെ ഭയമെന്ന് ജോസഫ് സി മാത്യു. സംവാദത്തിൽ പങ്കെടുക്കുമെന്ന് അലോക് വർമ്മ 24നോട്. സംവാദം വ്യാഴാഴ്ച തിരുവനന്തപുരം താജ് വിവാന്തയിൽ. സിൽവർ ലൈൻ സംവാദത്തിൽ നിന്ന് ജോസഫ് സി മാത്യുവിനെ ഒഴിവാക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ കളികളെന്ന് പ്രതിപക്ഷ നേതാവ്. നടപടി കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന്. കേരള കോർപ്പറേഷന്റെ ഇടപെടലിനെ തുടർന്നുള്ള ഒഴിവാക്കൽ ദുരൂഹമെന്ന് VD സതീശൻ. കണ്ണൂരിൽ CPI പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് വീട് വാടകയ്ക്ക് നൽകിയ അധ്യാപിക രേഷ്മയ്ക്കെതിരെ നടപടി. സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ തലശ്ശേരി അമൃത വിദ്യാലയത്തിലെ ജോലി രാജിവെച്ച് രേഷ്മ. രേഷ്മയുടെ BJP ബന്ധം തള്ളി ജില്ലാ നേതൃത്വം. രേഷ്മയുടെ പരാതിയിൽ വസ്തുതയുണ്ടെങ്കിൽ നടപടി വേണമെന്ന് വനിതാ കമ്മീഷൻ. ജാമ്യം നിന്നത് കുടുംബ സുഹൃത്തെന്ന നിലയിലെന്ന് സുധീഷ് യുവി. തിരക്കഥാകൃത്ത് ജോൺ പോളിനുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി നടൻ കൈലാഷും നിർമ്മാതാവ് ജോളി ജോസഫും. ഗുരുതരാവസ്ഥയിൽ വീണുകിടന്നപ്പോൾ സഹായം ലഭിച്ചില്ല. ആംബുലൻസ് എത്തിയത് 7 മണിക്കൂർ വൈകി. ഫയർഫോഴ്സ് അവഗണിച്ചെന്ന ആരോപണം. അന്വേഷിച്ചു നടപടിയെന്ന് ജില്ലാ ഫയർഫോഴ്സ് മേധാവി. 2023 G20 ഉച്ചകോടിയുടെ അനുബന്ധ പരിപാടികൾക്ക് കേരളവും വേദിയാകും. കൊച്ചിയിൽ വേദി ഒരുക്കുന്നതിനെ പിന്തുണച്ച് കേന്ദ്ര സംഘം. രാജ്യത്തുടനീളം പരിപാടികൾ വേണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെച്ചത് പ്രധാനമന്ത്രി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അഭിഭാഷകൻ കക്ഷിയുമായി നടത്തിയ സംഭാഷണം പുറത്തുവിട്ട ക്രൈംബ്രാഞ്ച് നടപടി ഗൌരവതരമെന്ന് ബാർ കൌൺസിൽ. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പ്രസിഡന്റ് KN അനിൽകുമാർ 24നോട്. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ നീക്കം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ S. ശ്രീജിത്തിനെ മാറ്റിയതിനെതിരെ സാമൂഹ്യ പ്രവർത്തക KJിത. കടക്കൽ കത്തിവെക്കുന്ന നടപടിയെന്ന് വിമർശനം. കേസ് അട്ടിമറിക്കപ്പെടുമെന്ന ആശങ്കയുണ്ടെന്നും KJിത 24നോട്. പോലീസ് ഉദ്യോഗസ്ഥരെ സർക്കാർ മാറ്റുന്നത് പതിവ് കാര്യം മാത്രമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ P. സതീദേവി. കണ്ണൂർ സർവകലാശാല ചോദ്യപേപ്പർ വിവാദത്തിൽ പരീക്ഷാ കൺട്രോളർ രാജിക്ക് രാജിക്കത്ത് നൽകുമെന്ന് PJ വിൻസെന്റ് 24നോട്. വീഴ്ചയുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് വിശദീകരണം. രാജി തീരുമാനം ചോദ്യപേപ്പർ ആവർത്തനത്തിലെ ഗവർണറുടെ വിമർശനത്തിനു പിന്നാലെ. മലപ്പുറം പാണമ്പ്രയിൽ സഹോദരിമാരെ മർദ്ദിച്ച സംഭവത്തിൽ വീണ്ടും മൊഴിയെടുക്കാൻ പോലീസ്. വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തും. നടപടിയെടുക്കാൻ DYSP നിർദ്ദേശം നൽകിയെന്ന് വനിതാ കമ്മീഷൻ. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്ന് മർദ്ദനമേറ്റ ഹസ്ന. അന്വേഷണത്തിന് ഉത്തരവിട്ട് RTO. ഗുജറാത്തിൽ വൻ ലഹരിവേട്ട. കണ്ള തുറമുഖത്ത് 1500 കോടിയുടെ ഹെറോയിൻ പിടികൂടി. 205 കിലോ ഹെറോയിൻ എത്തിച്ചത് 17 കണ്ടെയ്നറുകളിലായി. ഇറാനിൽ നിന്ന് കണ്ടെയ്നർ എത്തിച്ചയാൾ അറസ്റ്റിൽ. ഗുജറാത്ത് ATS DRI സംയുക്ത പരിശോധന തുടരുന്നു. അഴിമതിക്കെതിരെ 24 ആന്റി കറപ്ഷൻ ബ്യൂറോ. പത്തനംതിട്ട നിരണത്ത് റോഡ് പണി ഉപേക്ഷിച്ച് മുങ്ങിയ കരാറുകാരന് വഴിവിട്ട സഹായം. ചട്ടം ലംഘിച്ച് 276,000 രൂപ പാസാക്കി നൽകി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. ഓഡിറ്റ് ഭാഗത്തിന്റെ ശുപാർശയിലും വകുപ്പ് തല നടപടിയില്ല. വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ. പാലക്കാട്ടെ RSS പ്രവർത്തകൻ ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ പ്രതികളെത്തിയ സ്കൂട്ടർ കണ്ടെത്തി. ഇന്നലെ പിടിയിലായ മുഖ്യപ്രതിയെ തെളിവെടുപ്പിന് എത്തിച്ചു. കൂടുതൽ പ്രതികൾ കസ്റ്റഡിയിലെന്ന് സൂചന. പാലക്കാട്ടെ RSS പ്രവർത്തകൻ സഞ്ജിത് വധക്കേസിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ പിടിയിൽ. അറസ്റ്റിലായത് കുന്ദമംഗലം സ്വദേശി മുഹസിൻ മുനീർ. ഗൂഢാലോചനയിൽ പങ്കാളിയെന്ന് പോലീസ്. അറസ്റ്റ് കുന്ദമംഗലത്ത് ഒളിവിൽ കഴിയുമ്പോൾ. ഇടുക്കി പുറ്റടിയിൽ വീടിന് തീപിടിച്ച് ഗൃഹനാഥനും ഭാര്യയും മരിച്ചു. ആത്മഹത്യയെന്ന് പ്രാഥമിക നിഗമനം. ഗുരുതരമായി പൊള്ളലേറ്റ മകൾ ശ്രീധന്യ ആശുപത്രിയിൽ. കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ.
പാലക്കാട് കൊല്ലങ്കോട് തീപ്പൊള്ളലേറ്റ് മരിച്ച വിദ്യാർത്ഥിനി ധന്യയുടെയും ബാലസുബ്രഹ്മണ്യത്തിന്റെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം എത്തിച്ചത്. പ്രണയ നൈരാശ്യമാണ് ഇരുവരും തീ കൊളുത്താൻ കാരണമെന്ന് പ്രാഥമിക നിഗമനം. കോട്ടയത്ത് ആംബുലൻസുകളെ കൂട്ടത്തോടെ വിളിച്ചു വരുത്തി അജ്ഞാതന്റെ കബളിപ്പിക്കൽ. ഹിന്ദിയിൽ സംസാരിച്ചയാൾ വിളിച്ചു വരുത്തിയത് ICU സൗകര്യമുള്ള ആംബുലൻസുകൾ. ഫോൺ വിളിച്ചത് കാലിന് പരിക്കേറ്റ രോഗിയെ നെടുമ്പാശ്ശേരിയിൽ എത്തിക്കണമെന്നാവശ്യപ്പെട്ട്. തട്ടിപ്പ് വ്യക്തമായത് നാഗമ്പട സ്റ്റാൻഡിൽ ആംബുലൻസുകൾ കൂട്ടത്തോടെ എത്തിയപ്പോൾ. തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ കുറ്റവാളി മുഹമ്മദ് നിഷാമിന്റെ ജാമ്യാപേക്ഷ തള്ളി സുപ്രീംകോടതി. ജീവപര്യന്തം കഠിന തടവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും തള്ളി. നടപടി സർക്കാരിന്റെ എതിർപ്പ് പരിഗണിച്ച് ഹർജിയിൽ വാദം കേട്ടത് ജസ്റ്റിസ് ഇന്ദിരാ ബാനർജി അധ്യക്ഷയായ ബെഞ്ച്. രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്നു. 24 മണിക്കൂറുള്ള സ്ഥിരീകരിച്ചത് 2541 പോസിറ്റീവ് കേസുകളും 30 മരണവും. രോഗമുക്തി നിരക്ക് 98.75%. പ്രധാനമന്ത്രി വിളിച്ച മുഖ്യമന്ത്രിമാരുടെ യോഗം മറ്റന്നാൾ. സംസ്ഥാനത്ത് എത്ര പേർ വാക്സിൻ എടുത്തെന്ന് അറിയിച്ചിരുന്ന വാക്സിനേഷൻ ബുള്ളറ്റിൻ നിലച്ചു. സംസ്ഥാനത്തെ കോവിഡ് സാഹചര്യം വിലയിരുത്താൻ ഉന്നതതല യോഗം വിളിച്ച് ആരോഗ്യവകുപ്പ്. മന്ത്രി വീണ ജോർജ് നേതൃത്വം നൽകും. യോഗം വൈകിട്ട് 5 ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ഡയറക്ടർ എന്നിവർ പങ്കെടുക്കും. KSRTCയിലെ ശമ്പള പ്രതിസന്ധിയിൽ ഗതാഗത മന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് തുടക്കം. ആദ്യ ചർച്ച നടന്നത് CAT യൂണിയനുമായി. TDF BMS യൂണിയനുകളുമായും ചർച്ച നടക്കും. യൂണിയനുകളുമായി വെവ്വേറെ ചർച്ച വിളിക്കുന്നത് ഇതാദ്യം. കോഴിക്കോട് KSRTC ടെർമിനലിന്റെ ബലക്ഷയത്തിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങി കോൺഗ്രസ്. IIT റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം. നിയമപരമായും രാഷ്ട്രീയമായും പോരാട്ടം തുടരുമെന്ന് DCC അധ്യക്ഷൻ K പ്രവീൺകുമാർ. മുതിർന്ന കോൺഗ്രസ് നേതാവ് K ശങ്കരനാരായണന് വിട നൽകി രാഷ്ട്രീയ കേരളം. സംസ്കാരം തൃശൂരിലെ പൈങ്കുളത്ത്. ഓർമ്മയായത് ദീർഘകാലം കോൺഗ്രസിന്റെ നെടുംതൂണായിരുന്ന നേതാവ്. ഇന്നലെ ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ നിന്ന് മാരകായുധങ്ങളുമായി പിടിയിലായ BJP പ്രവർത്തകർക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസ്. അറസ്റ്റിലായത് സുമേഷ് ശ്രീനാഥ് എന്നിവർ മണ്ണഞ്ചേരി പഞ്ചായത്ത് 5 വാർഡംഗം നവാസ് നൈനയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് പോലീസ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വീണ്ടും ക്രമക്കേട്. പമ്പയിലും നിലയ്ക്കലിലും ശബരിമലയിലും ബോർഡ് നേരിട്ട് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ മരാമത്ത് പണികളുടെ സ്റ്റോക്ക് രജിസ്റ്റർ കാണാനില്ല. ഫയലുകളും ഇൻവോയ്സും അനുബന്ധ രേഖകളും അപ്രത്യക്ഷം. അടിയന്തര റിപ്പോർട്ട് തേടി ദേവസ്വം മന്ത്രി. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കൊച്ചി കടവന്ത്രയിൽ കുടുംബശ്രീ ശുചീകരണ തൊഴിലാളി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഗാന്ധിനഗർ ഉദയനഗർ കോളനിയിൽ മുത്തുമാരിയാണ് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പലിശക്കാരുടെ ശല്യം സഹിക്കവയ്യാതെയാണ് ജീവനൊടുക്കുന്നതെന്ന് ആത്മഹത്യാ കുറിപ്പ്. അപകടനില തരണം ചെയ്തതായി ബന്ധുക്കൾ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഉന്നതാധികാര കർമ്മസമിതി രൂപീകരിക്കാൻ കോൺഗ്രസ്. എംപവർ കമ്മിറ്റിക്ക് രൂപം നൽകുന്നത് പ്രശാന്ത് കിഷോറിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ. May 13 മുതൽ 15 വരെ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ ചിന്തൻ ശിബിർ നടക്കും. പാലക്കാട് മുതലമടയിലെ കോൺഗ്രസ് ഓഫീസിൽ വയോധികൻ തൂങ്ങി മരിച്ച നിലയിൽ. മരിച്ചത് ശ്രാമ്പിച്ചള സ്വദേശി മുരളി. കുറച്ചു കാലമായി വീട്ടുകാരുമായി അകന്നു കഴിയുകയായിരുന്നു. ജോൺ പോൾ മരിച്ചതല്ല, വ്യവസ്ഥിതി കൊന്നതെന്ന് സുഹൃത്ത്. വീണുകിടന്നാലും വിളിപ്പുറത്തെത്താതെ ആംബുലൻസും ഫയർഫോഴ്സും. അനാസ്ഥയുടെ 7 മണിക്കൂറിന് ആര് മറുപടി പറയും? ന്യൂസ് ഈവനിംഗ് ചർച്ച ചെയ്യുന്നു ആരുണ്ട് രക്ഷിക്കാൻ. ഇന്ന് വൈകിട്ട് 4 മണിക്ക് സുജയ പാർവതിക്കൊപ്പം. കോവിഡ് വ്യാപന പശ്ചാത്തലത്തിൽ പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കാനൊരുങ്ങി കർണാടക. April 27 പ്രഖ്യാപിക്കുമെന്ന് മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മൈ. മുൻകരുതലുകൾ എടുക്കാൻ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. വൈദ്യുതി പ്രതിസന്ധി നേരിടാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് ആന്ധ്രാപ്രദേശ്. താപനിലയങ്ങളിലെ കൽക്കരി ശേഖരം സംഘം സൂക്ഷ്മമായി നിരീക്ഷിക്കും. പ്ലാന്റുകളുമായും സംസ്ഥാന സർക്കാരുകളുമായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിർദ്ദേശം. ജമ്മുകശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത് ചോദ്യം ചെയ്ത ഹർജികൾ പരിഗണിക്കുന്ന കാര്യം പരിശോധിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് NV രമണ. ഹർജി അടുത്തയാഴ്ച പരിഗണിക്കണമെന്ന് അഭിഭാഷകൻ. വേണരവധി കഴിഞ്ഞെങ്കിലും പരിഗണിക്കണമെന്ന് ശേഖർ നാഫ്ടെ സുപ്രീംകോടതി. മുൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി മാധവ് ഗോഡ്ബോലെ അന്തരിച്ചു. 85 വയസ്സായിരുന്നു അന്ത്യം. ഹൃദയാഘാതത്തെ തുടർന്ന് പൂനെയിലെ വീട്ടിൽ.
ഗുജറാത്ത് എം എൽ എയും കോൺഗ്രസ് നേതാവുമായ ജിഗ്നേഷ് മെവാനിക്ക് ജാമ്യം. പ്രധാനമന്ത്രിക്കെതിരെ ട്വീറ്റ് ചെയ്തെന്ന കേസിലാണ് ജാമ്യം. അസമിലെ കൊക്രജാർ സി ജി എം കോടതിയുടേതാണ് നടപടി. 30,000 രൂപയുടെ ജാമ്യ ബോണ്ട് കോടതിയിൽ കെട്ടിവെക്കണമെന്ന് വ്യവസ്ഥ. കർണാടക മുൻമന്ത്രിയും കോൺഗ്രസ് എം എൽ എയുമായ പ്രിയങ്ക് ഖാർഗെയ്ക്ക് നോട്ടീസ് അയച്ച സി ഐ ഡി. നടപടി പോലീസ് സബ് ഇൻസ്പെക്ടർമാരുടെ നിയമനത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഇന്ന് ഹാജരാകണമെന്ന് നിർദ്ദേശം. മദ്രാസ് ഐ ഐ ടിയിൽ കോവിഡ് വ്യാപനം രൂക്ഷം. ഇന്ന് 18 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. 5 ദിവസത്തിനിടെ കോവിഡ് സ്ഥിരീകരിച്ചത് 78 പേർക്ക്. പ്രാഥമിക പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനം. യൂറോപ്യൻ യൂണിയൻ ചീഫ് എക്സിക്യൂട്ടീവ് ഉർസുല വോൺ ദർ ലൈൻ ഇന്ത്യയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചയാകും. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം കുറയ്ക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളുടെ ഭാഗമായാണ് സന്ദർശനം. പട്ന എൻ ഐ ടിയിലെ വിദ്യാർത്ഥിക്ക് ജോലി ഓഫറുമായി ആമസോൺ. പ്ലേസ്മെന്റ് ലഭിച്ചത് അവസാന വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി അഭിഷേക് കുമാറിന്. വാർഷിക ശമ്പളം 1.8 കോടി രൂപ. കുടിവെള്ള വിതരണം സംബന്ധിച്ച് ഉന്നതതല യോഗം വിളിച്ച് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് വകുപ്പുമായി ചർച്ച നടത്തി. കുടിവെള്ളം സ്ഥിരമായി വിതരണം ചെയ്യുന്നത് സംബന്ധിച്ച നിർദ്ദേശം നൽകി. ഫ്രഞ്ച് പ്രസിഡന്റായി 2-ാം വട്ടവും തെരഞ്ഞെടുക്കപ്പെട്ട ഇമ്മാനുവൽ മക്രോണിന് ലോക നേതാക്കളുടെ അഭിനന്ദനം. 2002 ശേഷം തുടർച്ചയായി പ്രസിഡന്റ് പദവിയിൽ എത്തുന്ന ആദ്യ നേതാവ്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ പാരീസിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും യുക്രൈനിൽ. കീവിൽ വെച്ച് പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുമായി ചർച്ച നടത്തിയതായി യുക്രൈൻ പ്രസിഡന്റ് ഉപദേശകൻ. ഇസ്രായേൽ സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റിന്റെ ക്ഷണം സ്വീകരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ജെറുസലേമിൽ അക്രമങ്ങൾ തടയാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് ജോ ബൈഡനോട് വിശദീകരിച്ചതായി ബെനറ്റിന്റെ ഓഫീസ്. സന്ദർശന തീയതി തീരുമാനിച്ചിട്ടില്ല. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ബീജിംഗിൽ കൂട്ട കോവിഡ് പരിശോധന. 3.5 ദശലക്ഷത്തിലധികം ആളുകളുടെ കോവിഡ് പരിശോധന തുടങ്ങി. കോവിഡ് രൂക്ഷമായ ഹാങ്ഷായിൽ ഒരു ദിവസം റിപ്പോർട്ട് ചെയ്തത് 51 മരണം. യമനിൽ തടവിലാക്കപ്പെട്ട 14 വിദേശികളെ മോചിപ്പിച്ചതായി ഒമാൻ വിദേശകാര്യ മന്ത്രാലയം. ജയിൽ മോചിതരായവരിൽ 7 ഇന്ത്യൻ പൌരന്മാരും. ഇവരെ യമൻ തലസ്ഥാനമായ സ്തനയിൽ നിന്ന് മസ്കറ്റിലേക്ക് മാറ്റാൻ സൗകര്യമൊരുക്കിയെന്ന് ഒമാൻ വിദേശകാര്യ ഓഫീസ്. ഇന്ത്യയിലേക്ക് വീണ്ടും വിമാന സർവീസ് ആരംഭിച്ച് ദക്ഷിണ കൊറിയ. തീരുമാനം രാജ്യത്തെ കോവിഡ് നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതിനെ തുടർന്ന് അടുത്ത മാസം മുതൽ സിഡ്നി, ഒസാക്ക, ഫുക്കുവോക്ക, ഹനോയ്, ഹോച്ചിമിൻ സിറ്റി, മനില എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ കൂട്ടാനും തീരുമാനം. സുഡാനിലെ വെസ്റ്റ് ഡാർഫറിൽ ഗോത്രവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടൽ. 168 പേർ കൊല്ലപ്പെട്ടു. 98 പേർക്ക് പരിക്ക്. നിരവധി വീടുകൾ തീയിട്ട് നശിപ്പിച്ചു. മാലിയിലും ബുർക്കിനോ ഫാസോയിലും നടന്ന ആക്രമണങ്ങളിൽ 21 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ 15 സൈനികരും 6 സാധാരണക്കാരും. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനങ്ങൾ സെൻട്രൽ മാലിയിലെ 3 സൈനിക ക്യാമ്പുകളിലേക്ക് ഓടിച്ച് കയറ്റുകയായിരുന്നുവെന്ന് സൈന്യം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ സ്വകാര്യ സംഘം തിരികെ ഭൂമിയിലേക്ക് തിരിച്ചു. സംഘത്തിലുള്ളത് 3 വ്യവസായികളും 1 ബഹിരാകാശയാത്രികനും. ദൗത്യം പുറപ്പെട്ടത് 2 ആഴ്ച മുൻപ്. ജപ്പാനിൽ വിനോദസഞ്ചാര ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 11. മരിച്ചവരിൽ 1 കുട്ടിയും. അപകടത്തിൽപ്പെട്ടത് 26 യാത്രക്കാരുമായി വടക്കൻ ദ്വീപായ ഹൊക്കൈഡോയിലേക്ക് പോയ ബോട്ട്. സ്പോർട്സ്. സന്തോഷ് ട്രോഫി ഫുട്ബോൾ സെമിയിൽ കേരളത്തിന്റെ എതിരാളികളെ അല്പസമയത്തിനകം അറിയാം. ഒഡീഷ സർവീസസ് മത്സരം പുരോഗമിക്കുന്നു. 2-ാം മത്സരത്തിൽ കർണാടകയ്ക്കെതിരാളി ഗുജറാത്ത്. ഐ പി എല്ലിൽ ഇന്ന് പഞ്ചാബ് കിങ്സ് ചെന്നൈ സൂപ്പർ കിങ്സ് പോരാട്ടം. മത്സരം രാത്രി 7:30 മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ. ജില്ലാ വാർത്തകൾ. സി പി ഐ വിളപ്പിൽ ലോക്കൽ കമ്മിറ്റിയെ 2 മേഖലകളാക്കി തിരിച്ചു. പേയാട്, വിളപ്പിൽ എന്നീ മേഖലകളാക്കിയാണ് തിരിച്ചത്. ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നടപടി.
തിരുവനന്തപുരം പ്രാവച്ചമ്പലത്തെ കെ ടി ഡി സി ബിയർ പാർലറിൽ വീണ്ടും മോഷണം. ഒരാഴ്ചക്കിടെയാണ് മോഷണം ഉണ്ടാകുന്നത്. 9,100 രൂപയും മദ്യക്കുപ്പികളും മോഷണം പോയി. തിരുവനന്തപുരം ചിറയൻകീഴിൽ കാർ തലകീഴായി മറിഞ്ഞു. അപകടം വലിയകട ജംഗ്ഷനിൽ ഇന്നലെ രാത്രി. ആർക്കും പരുക്കില്ല. തിരുവനന്തപുരം കാട്ടാക്കട കുളത്തോട്ടുമലയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ യുവാവ് മരിച്ച നിലയിൽ. മരിച്ചത് നെയ്യാർഡാം മരക്കുന്നം സ്വദേശി ശ്രീകുമാർ. കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നെയ്യാർഡാം പോലീസ് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം പോത്തൻകോട് ബസ് ടെർമിനലിൽ ടേക്ക് ബ്രേക്കിനായി കെട്ടിടം നിർമ്മിക്കുന്നതിനെതിരെ ബി ജെ പി റീത്ത് വെച്ച് പ്രതിഷേധം. സ്ഥല സൗകര്യമില്ലാത്ത ബസ് ടെർമിനലിനുള്ളിൽ കെട്ടിടം നിർമ്മിക്കുന്നത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുമെന്ന ആരോപണം. നിർമ്മാണം ശുചിത്വ മിഷന്റെ 22 ലക്ഷം രൂപ വിനിയോഗിച്ച്. തിരുവനന്തപുരം ആര്യനാട് ബൈക്കും കാറും കൂട്ടിയിടിച്ച അപകടം. ബൈക്ക് യാത്രികൻ മരിച്ചു. പൂവച്ചൽ കാപ്പിക്കാട് സ്വദേശി നസീറാണ് മരിച്ചത്. വാമനപുരം നദിയിൽ കുളിക്കാനിറങ്ങിയ 3 വിദ്യാർത്ഥികളിൽ ഒരാൾ മുങ്ങി മരിച്ചു. മരിച്ചത് ഈസ്റ്റ് ഫോർഡ് സ്വദേശി ശബരി. ഉച്ചയ്ക്ക് 1:30 അപകടം. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൊല്ലം കുന്നത്തൂർ താലൂക്ക് NSS കരയോഗ യൂണിയൻ പോരുവഴി മേഖലാ പ്രവർത്തക സമ്മേളനം നടന്നു. NSS താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് KR ശിവസുധൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ താലൂക്ക് യൂണിയൻ ഭാരവാഹികളെ ആദരിച്ചു. കരുനാഗപ്പള്ളിയിൽ അനുവദനീയമായതിനേക്കാൾ അളവിൽ വിദേശ മദ്യം കൈവശം വെച്ചയാളെ പിടികൂടി. എക്സൈസ് പിടികൂടിയത് ആദിനാട് വടക്ക് സ്വദേശി ബാലകുമാറിനെ. കേരള കർഷക സംഘം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂർ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്ന കൃഷിക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട ചിറ്റാറിൽ റോഡരികിൽ പ്രസവിച്ച യുവതിക്ക് കരുതലായ ആശാ പ്രവർത്തകയെ വിളിച്ച് അഭിനന്ദിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യ പ്രവർത്തകർ നാടിന്റെ അഭിമാനമെന്ന് മന്ത്രി. പത്തനാപുരം മൗണ്ട് താബോർ ദയറാംഗം റവറൻ ഫാദർ KV പോൾ റമ്പാൻ പരുമല സെമിനാരിയുടെ പുതിയ മാനേജർ. ചെങ്ങമനാട് ബത്തലഹേം ആശ്രമംഗം റവറൻ ഫാദർ ജെ മാത്തുക്കുട്ടി, മലബാർ ഭദ്രാസാധിപത്തിലെ റവറൻ ഫാദർ എൽദോസ് എലിയാസ് എന്നിവർ അസിസ്റ്റന്റ് മാനേജർമാർ. May 1 ചുമതല ഏറ്റെടുക്കും. പത്തനംതിട്ട സേവാഭാരതി കോട്ടാങ്കൽ പഞ്ചായത്ത് കമ്മിറ്റി വാങ്ങിയ ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. RSS സംസ്ഥാന സേവാ പ്രമുഖ് MC വത്സൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈക്കം പോളശ്ശേരി കായിക്കരയിലെ അംഗൻവാടി കെട്ടിടത്തിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ് 1 കുട്ടിക്ക് പരുക്ക്. മൂക്കിന് പരിക്കേറ്റ 3 വയസ്സുകാരൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ. അപകടം രാവിലെ 11:00. കോട്ടയം ഏറ്റുമാനൂർ പടിഞ്ഞാറേ നട കുടിവെള്ള പദ്ധതിക്ക് തുടക്കം. മന്ത്രി VN വാസവൻ ഉദ്ഘാടനം ചെയ്തു. KNK മേനോൻ അധ്യക്ഷനായി. മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കി കോട്ടയം നഗരസഭ 1 വാർഡ് ഗാന്ധിനഗർ നോർത്ത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. കോട്ടയം പെരുവയിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിന് തീപിടിച്ചു. അപകടം വെള്ളൂർ പമ്പ് ഹൌസിന് സമീപം. കത്തിനശിച്ചത് അരയങ്കാവ് സ്വദേശി അർജുന്റെ സ്കൂട്ടർ. ആർക്കും പരുക്കില്ല. MG സർവകലാശാല ആക്ടിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് SFI ജില്ലാ സമ്മേളനം. പ്രമേയം പാസാക്കി. 2 ദിവസമായി കോട്ടയം ധീരജ് നഗറിൽ നടന്ന ജില്ലാ സമ്മേളനം ഇന്നലെ സമാപിച്ചു. ഇടുക്കി മോട്ടോർ വാഹന വകുപ്പിന് സ്ഥിരം ഡ്രൈവിംഗ് ടെസ്റ്റ് യാർഡിനും മറ്റ് അനുബന്ധ സൗകര്യങ്ങൾക്കുമായി ചെറുതോണിയിൽ സ്ഥലം അനുവദിച്ചു. മെഡിക്കൽ കോളേജിന് സമീപം ജില്ലാ പഞ്ചായത്ത് നൽകിയത് 50 സെന്റ് സ്ഥലം. ഇടുക്കി പാറത്തോട് യുവജന കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന അഖില കേരള വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. ഇന്നും നാളെയുമായാണ് ടൂർണമെന്റ്. സെന്റ് ജോർജ് ഫ്ലൈലൈറ്റ് കോർട്ടിൽ നടക്കുന്ന മത്സരം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ലോക മലമ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി എറണാകുളം ജില്ലാതല പരിപാടിക്ക് തുടക്കം. അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം കളമശ്ശേരിയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ബിജുഭവനിൽ സുശീലിയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞത്. സമീപത്തെ മണ്ണും കിണറ്റിലേക്ക് താഴ്ന്നു. വ്യാപാരി വ്യവസായ ഏകോപന സമിതി ഇടക്കൊച്ചി യൂണിറ്റിന്റെ പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ജില്ലാ പ്രസിഡന്റ് PC ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി മറൈൻ ഡ്രൈവിലെ സഹകരണ എക്സ്പോ ഇന്ന് സമാപിക്കും. സമാപന സമ്മേളനം സഹകരണ വകുപ്പ് മന്ത്രി VN വാസവൻ ഉദ്ഘാടനം ചെയ്യും. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് മഴുവന്നൂർ മണ്ഡലം കമ്മിറ്റി. മഴുവന്നൂർ വില്ലേജ് ഓഫീസിൽ KRL സർവേക്കൽ സ്ഥാപിച്ച് പ്രതിഷേധിച്ചു.
എറണാകുളം എടക്കര മാവോയിസ്റ്റ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ച എൻഐഎ 2016 എടക്കരയിൽ സായുധ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചെന്ന് കുറ്റപത്രം. എറണാകുളം പ്രസ് ക്ലബിന്റെ ഓപ്പൺ എയർ സ്റ്റേജ് ഉദ്ഘാടനം ചെയ്ത് സാംസ്കാരിക വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. അല്ലിയാമ്പൽ കടവ് എന്ന പേരിൽ സ്റ്റേജ് നിർമ്മിച്ചത് സർക്കാർ അനുവദിച്ച സ്ഥലത്ത്. സ്വാതന്ത്ര്യ സമര സേനാനിയും കൂത്താട്ടുകുളം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സി പി ഐ നേതാവ് ജേക്കബ് ഫിലിപ്പിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. ചെള്ളക്കപ്പടിയിലെ സ്മൃതി മണ്ഡപത്തിലാണ് പ്രതിമ. എസ് എൻ ഡി പി യോഗം കുന്നംകുളം യൂണിയൻ വനിതാ സംഘം വാർഷിക പൊതുയോഗം ചേർന്നു. പ്രസിഡന്റ് ഡോക്ടർ ലളിതാ ഗോപിനാഥിന്റെ അധ്യക്ഷതയിലായിരുന്നു പൊതുയോഗം. തൃശൂർ പുറത്തിന് സ്വരാജ് റൗണ്ടിൽ നിർമ്മിക്കുന്ന പന്തലുകളുടെ നിർമ്മാണം തുടങ്ങി. പറമ്പിക്കാവ് ഭാഗം നിർമ്മിക്കുന്ന പന്തലിന്റെ കാൽനാട്ട് മണികണ്ഠനാലിൽ നടന്നു. അട്ടപ്പാടിയിൽ ആൾക്കൂട്ടാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി യുവാവ് മധുവിന്റെ സ്മരണാർത്ഥം കബഡി മത്സരവും എവർട്രോളിംഗ് ട്രോഫിയും ഏർപ്പെടുത്തി മമ്മൂട്ടി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ ഇന്റർനാഷണലിന്റെ തമിഴ്നാട് ഘടകം. കോയമ്പത്തൂർ ജില്ലയിലെ വാൽപ്പാറയിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മെയ് 8-നാണ് മത്സരം. ആധുനിക തൊഴിൽ രംഗത്ത് വിദ്യാഭ്യാസത്തെക്കാൾ പ്രാധാന്യം തൊഴിൽ ശേഷിക്കാണെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാലക്കാട് ജില്ലയിലെ സ്കിൽ രജിസ്ട്രി ആപ്ലിക്കേഷൻ പ്രചാരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അട്ടപ്പാടി ഭവാനിപ്പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കിട്ടി. ഇന്നലെ പുത്തൂർ രംഗനാഥപുരത്താണ് ഭവാനിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ കോയമ്പത്തൂർ സോമന്നൂർ സ്വദേശി സുരേന്ദ്രനെ കാണാതായത്. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ കൈത്താങ്ങ് 2022 തൊഴിൽമേള നിയമസഭാ സ്പീക്കർ എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തൊഴിൽമേള സംഘടിപ്പിച്ചത് കേരള അക്കാദമി ഫോർ സ്കിൽ എക്സലൻസിന്റെ മേൽനോട്ടത്തിൽ. മലപ്പുറം വളവന്നൂർ കുറുക്കോളിൽ വാഹനമിടിച്ച് ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു. കെ പി പോക്കു സ്മാരക വെയിറ്റിംഗ് ഷെഡാണ് തകർന്നത്. വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ ടൗൺ യൂണിറ്റ് 1000 പേർക്ക് റംസാൻ റിലീഫ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. വ്യവസായി കെ പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. തിരൂരിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച 67-കാരൻ അറസ്റ്റിൽ. പിടിയിലായത് തിരൂർ സ്വദേശി ആയപ്പള്ളി ഹനീഫ. മലപ്പുറം കൽപ്പകഞ്ചേരി കിഴക്കേപ്പാറ ക്ലാസിക് സാംസ്കാരിക നിലയത്ത് പ്രദേശത്തെ അപകട സാധ്യതയുള്ള മേഖലകളിൽ കോൺവെക്സ് കണ്ണാടികൾ സ്ഥാപിച്ചു. ക്ലാസിക്കിന്റെ റോഡ് സുരക്ഷാ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കണ്ണാടികൾ സ്ഥാപിച്ചത്. കോഴിക്കോട് ഡിവൈഎഫ്ഐ പേരാമ്പ്ര ബ്ലോക്ക് കമ്മിറ്റി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സി പി ഐ എം ഏരിയ സെക്രട്ടറി എം കുഞ്ഞഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കൽപ്പറ്റയിൽ വീണ്ടും തെരുവനായ ആക്രമണം. പ്ലസ് വൺ വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. കൽപ്പറ്റ എൻ എസ് എസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയെ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. കാസർഗോഡ് മുള്ളേരിയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് കാൽനട യാത്രയുമായി യുവാക്കൾ. ഇലക്ട്രിക്കൽ തൊഴിലാളികളായ യതീഷും വിനോദുമാണ് യാത്ര തുടങ്ങിയത്. യുവാക്കൾക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പട്ടികജാതി ക്ഷേമ സമിതി കാസർഗോഡ് ഏരിയ സമ്മേളനം നടന്നു. സി പി ഐ എം ഏരിയ സെക്രട്ടറി കെ എ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി വികസന വകുപ്പ് ഓഫീസിൽ ക്ലറിക്കൽ തസ്തികയിലെ താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നോക്കാം എന്റർടൈൻമെന്റ് ന്യൂസ്. ഹീറോപന്തി സെക്കൻഡിന്റെ ട്രെയിലർ പുറത്ത്. ടൈഗർ ഷെറോഫ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഈ മാസം 29-ന് പ്രേക്ഷകരിലേക്ക്. ചിത്രത്തിൽ നവാസുദ്ദീൻ സിദ്ദിഖിയാണ് പ്രതിനായക വേഷത്തിൽ. സർക്കാരിന്റെ സിവിൽ സർവീസസ് അക്കാദമിയിൽ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മാത്രം 50% സംവരണം നൽകുന്നു എന്ന പ്രചാരണം സത്യാവസ്ഥയിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ സിവിൽ സർവീസസ് പരിശീലന കേന്ദ്രമായ സിവിൽ സർവീസ് അക്കാദമിയിൽ മുസ്ലിം വിഭാഗത്തിന് 50% സംവരണം നൽകുന്നു എന്ന തരത്തിൽ ഒരു പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. നിരവധി കമന്റുകളാണ് ഇതിന് ലഭിച്ചത്. എന്നാൽ കേരള സംസ്ഥാന സിവിൽ സർവീസ് അക്കാദമി ഇങ്ങനെയൊരു ഇളവ് നൽകിയിട്ടില്ല. പ്രചരിക്കുന്നത് പൊന്നാനി സെന്ററിന്റെ ഫീസ് ഇളവ് സംബന്ധിച്ച പോസ്റ്ററാണ്. സിവിൽ സർവീസ് അക്കാദമി പൊന്നാനി സെന്റർ മുസ്ലിം വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകാനായി ആരംഭിച്ച സ്ഥാപനമാണ്. അതിനാലാണ് ഇവിടെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് 50% സംവരണം നൽകിയിരിക്കുന്നത്. പുതിയ അധ്യയന വർഷത്തിനായി വിദ്യാഭ്യാസ വകുപ്പ് സജ്ജമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മെയ് 28-ന് പാഠപുസ്തക വിതരണം ആരംഭിക്കും. യൂണിഫോം വിതരണം ജൂൺ 6-ന് കോഴിക്കോട് ആരംഭിക്കുമെന്നും മന്ത്രി.
ഡൽഹിയിലെ സത്യനികേതനിൽ 3 നില കെട്ടിടം തകർന്ന് വീണ അപകടം. 5 തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ട്. സംഭവസ്ഥലത്ത് 6 ഫയർ ടെൻഡറുകൾ രക്ഷാപ്രവർത്തനം നടത്തുന്നു. അപകടം നവീകരണ പ്രവർത്തനങ്ങൾക്കിടെ. ഗുജറാത്തിലെ രാജ്കോട്ടിൽ സിമന്റ് ഫാക്ടറിയിൽ സ്ഫോടനം. 3 തൊഴിലാളികൾ മരിച്ചു. വെൽഡിംഗ് ജോലിക്കിടെയുണ്ടായ തീപ്പൊരിയാണ് സ്ഫോടനത്തിന് കാരണമെന്ന് പോലീസ്. കീവിൽ വീണ്ടും എംബസി തുറന്നതായി അമേരിക്ക. യുക്രൈന് $713 മില്യൺ സൈനിക സഹായം പ്രഖ്യാപിച്ച് US സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ. മഡഗാസ്കർ വിദേശകാര്യമന്ത്രി റിച്ചാർഡ് റൺട്രിയ മൺട്രാട്ടോ ഇന്ത്യയിലെത്തി. മഡഗാസ്കർ വിദേശകാര്യമന്ത്രിയുടെ ആദ്യ ഇന്ത്യൻ സന്ദർശനമാണിത്. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം ചർച്ചയാകും. കടന്നൂസ് പൂർത്തിയാകുന്നു. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.